മമ്മൂട്ടിയും സലിംകുമാറും കലാഭവൻ മണിക്ക് അക്ഷരങ്ങൾ കൊണ്ട് ആദരം അർപ്പിച്ചു ഫേസ്ബുക്കിലൂടെ ഇരുവരും മണിയോടൊപ്പമുള്ള വികാരനിർഭരമായ അനുഭവങ്ങൾ പങ്കുവെച്ചത് ആരുടെയും കണ്ണു നനയിപ്പിക്കും പ്രിയ കൂട്ടുകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അക്ഷരങ്ങൾ കൊണ്ട് ആദരവ് തീർക്കുകയാണ് മലയാളത്തിന്റെ കലാലോകം മഹാനടൻ മമ്മൂട്ടിയും പ്രിയ കലാകാരൻ സലിംകുമാറും ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ ആരുടെയും ഉള്ളിലേക്കും സഹപ്രവർത്തകനപ്പുറം സഹോദരനെ നഷ്ടപ്പെട്ട ജ്യേഷ്ഠന്റെ ദുഃഖമാണ് മമ്മൂട്ടിയുടെ വാക്കുകളിൽ കുത്തിനോവിക്കുന്നത് ലൊക്കേഷനിലേക്ക് മാംഗോസ്റ്റിൻ പഴങ്ങളുമായി എത്താൻ മണി ഇനി ഇല്ല എന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ മമ്മൂട്ടിയും ബുദ്ധിമുട്ടുന്നു തന്റെ വീട് സ്വന്തം വീടായി കണ്ട തെറ്റ് ചെയ്താൽ തലകുനിച്ച് മിണ്ടാതെ നിൽക്കുന്ന പ്രിയപ്പെട്ട അനുജനെ മമ്മൂട്ടി അക്ഷരങ്ങളിലൂടെ ഓർത്തെടുക്കുന്നു ആദ്യമായി മണി തമിഴ് സിനിമയിൽ അഭിനയിച്ചതും ലൊക്കേഷനിലെ ആഘോഷ കാഴ്ചകളും മമ്മൂട്ടി ഓർക്കുന്നു മണിയോടുള്ള ആദരസൂചകമായി ഞങ്ങൾ സംപ്രേഷണം ചെയ്ത ജെ ബി ജംഗ്ഷൻ പ്രത്യേക പതിപ്പ് കണ്ടതിനെ കുറിച്ച് പറഞ്ഞാണ് സലിംകുമാർ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത് അഭിമുഖത്തിൽ ജോൺ ബ്രിട്ടാസിനോട് മണി പറയുന്നുണ്ട് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടി അഭിനയിച്ചത് താനായിരിക്കുമെന്ന് പക്ഷേ അത് തന്റെ മരണശേഷം മാത്രമേ അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്നും മലയാള സിനിമയിൽ ഒരുപക്ഷെ ഞാൻ മരിക്കുമ്പോഴായിരിക്കും ഒരു ചാനലിലൊക്കെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ടുകൾ വരാം എത്രയോ ഗാനങ്ങൾ അഭിനയിച്ചു എത്രയോ സ്വന്തമായിട്ട് സ്വന്തം ശബ്ദത്തിൽ പാടി അഭിനയിച്ച ഏക നടൻ എന്ന് പറയുന്നത് കലാഭവൻ മണിയാന്ന് പറയാം എന്താ പറയാം മണിനെ ഇനിയും ഞങ്ങൾക്ക് ഒന്നുകൊണ്ടും മനസ്സ് വിഷമിക്കരുത് മണിയുടെ കൂടെ ഞങ്ങൾ കലാകാരനെ അംഗീകരിക്കാൻ മരണം അനിവാര്യതയായി മാറുന്ന സന്ദർഭം മണിയുടെ വാക്കുകൾ അറം പറ്റുകയായിരുന്നോ എന്ന് സലിംകുമാർ ചോദിക്കുന്നു കലാഭവനിലെ പഴയ കാലവും മണിയുടെ ജീവിതവും മരിക്കാത്ത ഓർമ്മകളായി സലിംകുമാറിന്റെ അക്ഷരങ്ങളിൽ പുനർജനിക്കുന്നു മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എന്ന മണിയുടെ വരികൾ കുറിച്ചുകൊണ്ടാണ് സലിംകുമാർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് ന്യൂസ് ഡെസ്ക്